ഹായ്. ഇന്ന് ചായ കുടിക്കുമ്പോൾ നമുക്ക് വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറുകടി കഴിക്കുന്ന പല പരിപാടി ഉണ്ടല്ലോ അല്ലേ, സ്നാക്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനൊന്നൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? ഞാൻ എടുത്തിരിക്കുന്നത് 3 സവാളയാണ്, കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, മല്ലിയില. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേണ്ടത് പൊടികളായിട്ട് വേണ്ടത് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ, നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. കൂടുതൽ ടേസ്റ്റ് വരുന്നത് എപ്പോഴും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതെന്നായിരിക്കും. പിന്നെ വേണ്ടത് പൊടിയാണ്. നമ്മൾ ഒരു 3 സവാളയാണല്ലോ എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസ് സവാളയാണ്. അതിന് ഏകദേശം നമ്മുടെ ചായ കുടിക്കുന്ന കപ്പിന് 1/2 മുതൽ 3/4 ഗ്ലാസ് വരെ പൊടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ മൈദ എടുക്കാം, അതുപോലെ മറ്റേ ഇതുണ്ടല്ലോ കടലപ്പൊടി, അതും എടുക്കാം. അപ്പോൾ മൈദപ്പൊടി ഹെൽത്തി ബേസ് നോക്കുമ്പോൾ കുഴപ്പമാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല. പിന്നെ കടലപ്പൊടി ഉപയോഗിക്കാം, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റായി കിട്ടും. പക്ഷെ വയറിന് പ്രശ്നമുള്ളവർക്ക് ഗോതമ്പ് പൊടി ആണ് കൂടുതൽ നല്ലത്. കടലപ്പൊടി ഉപയോഗിക്കാൻ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും വയറിൽ. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കനമില്ലാതെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം, എന്നാലാണ് കൂടുതൽ ക്രിസ്പി ആയിട്ട് കിട്ടുക. എന്നിട്ടിതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴയ്ക്കുക. ഇനി വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുഴച്ചതിന് ശേഷം എത്ര വെള്ളം വേണമെന്ന് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ ചായ ഗ്ലാസ് ഇല്ലേ, ഈ കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിന് 3/4 ഗ്ലാസോളം പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഏത് പൊടിയാണെങ്കിലും ഒരു 1/2 മുതൽ 3/4 എടുക്കുക. എന്നിട്ട് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ആദ്യം ഉള്ളി കുറച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ മാത്രം ഒരു ഇത്തിരി വെള്ളം ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാനിതിൽ അങ്ങനെ വെള്ളം ഇറങ്ങാൻ നമുക്ക് ടൈമില്ല എങ്കിൽ നമ്മളൊരു ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ അത്ര ആവശ്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം, കണ്ടില്ലേ? ഇതിങ്ങനെ ഇട്ടാൽ ഇങ്ങനെ അങ്ങ് വീഴണം, അത്രേ ഉള്ളൂ. ലൂസായിട്ട് വീഴല്ല. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ എണ്ണയ്ക്ക് ഇടുമ്പോൾ ഇങ്ങനെ അങ്ങ് ഒന്നിച്ച് വീഴണം, അല്ലാതെ ഓരോന്നായിട്ട് വീഴരുത്. ഇങ്ങനെ ഒന്നിച്ചങ്ങ് വീഴണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി എണ്ണ ചൂടായതിന് ശേഷം അത്യാവശ്യം നല്ലവണ്ണം എണ്ണ ചൂടാവണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള വലുപ്പത്തിലും ഷേപ്പിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടമുള്ള വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ചെറിയൊരു വലുപ്പം ഉണ്ടാക്കുന്നുള്ളൂ, ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കിടന്നിട്ട് അങ്ങ് ചെറിയൊരു ഷേപ്പ് ആയിക്കോളും. കരിയാതെ നോക്കുക. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. കാരണം ഒരുപാട് പൊടി ചേർത്താലുള്ള പ്രശ്നമാണ്, അത് പെട്ടെന്ന് വെന്ത് കിട്ടില്ല, ഉള്ളൊന്നും ഇങ്ങോട്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പൊടി മതി. കൂടുതൽ ടേസ്റ്റ് അത് തന്നെയാണ്. ആ ഉള്ളിയുടെ ആ ക്രിസ്പി ആയിട്ട് ചെയ്യുമ്പോൾ, ക്രിസ്പിയായിട്ട് നമുക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. നമ്മൾ ഒരുപാട് വലിപ്പത്തിലല്ലാതെ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് ആവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ആവും. അത് കണ്ടോ, അത് 2 ഭാഗവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ടാൽ മതി. കണ്ടറിയും, ഉണ്ടല്ലേ? കളറൊന്ന് മാറി ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് മതി. ഈ ഒരു വലിപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, വേഗം ആവുകയും ചെയ്യും. ഒരു 2 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും, ഉണ്ടല്ലേ? ഇനി മാവ് കഴിയുന്നവരെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ അത് ലാസ്റ്റത്തെയാണ്, അതും കഴിഞ്ഞു. അങ്ങനെ ഉള്ളിവട മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞു. ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു 10-25 കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചും കൂടി തിക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മാവ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിൽ ഇപ്പോൾ വെളിച്ചെണ്ണ നോക്കിയാൽ കാണാം. അപ്പോൾ എണ്ണ ഒഴിച്ചത് അതാ ഈ കാണുന്ന എണ്ണയുള്ളൂ ഇനി ബാലൻസ് ഉള്ളത്. അപ്പോൾ ഞാൻ ഒഴിക്കുമ്പോൾ തന്നെ ഏകദേശം കണക്കനുസരിച്ച് ഒഴിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഒഴിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എങ്ങനെയായാലും ലാസ്റ്റ് ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കില്ല. നമ്മൾ ഒരു തവണ ഉപയോഗിച്ച എണ്ണ പിന്നെ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ കുറേ കിടക്കുന്ന കാണുമ്പോൾ, അപ്പോൾ ഇതിൽ ആകുമ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ വളരെ ചെറുതേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ കിടക്കുമ്പോൾ അയ്യോ ഇനി അത് കളയണമല്ലോ എന്നുള്ള ഒരു മനസ്സിലൊരു സങ്കടമാണല്ലോ. പൈസ കൊടുത്ത് വാങ്ങിയതാണല്ലോ, നമുക്കതൊരു സങ്കടമാവുകയും ചെയ്യും. ഉപയോഗിക്കാൻ മനസ്സ് അനുവദിക്കില്ല. കാരണം അതിൻ്റെ ഡേഞ്ചർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെളിച്ചെണ്ണയുടെ ഇപ്പോൾ ഏതൊരു എണ്ണ ആയാലും ഒരു പ്രാവശ്യം ചൂടായി കഴിഞ്ഞ് പിന്നെയും ചൂടാക്കുമ്പോഴത്തെ പ്രോബ്ലംസ് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ അത് ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീണ്ടും കളയുന്ന ഒരവസ്ഥയ്ക്ക് പകരം ഏകദേശം കുറച്ചൊരു എണ്ണ ഒഴിക്കുക. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഒന്നിച്ച് കുറേ എണ്ണ ഇടാൻ പറ്റുന്നുണ്ടാവില്ല, എന്നാലും ഓരോന്നൊക്കെ ഉണ്ടാക്കാനേ പറ്റുള്ളെങ്കിൽ അങ്ങനെ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതായിരിക്കും, എന്നാൽ കൂടുതൽ എണ്ണ നമുക്ക് വേസ്റ്റ് ആവില്ല. എല്ലാ ഉള്ളിവടയും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് ഹോം മെയ്ഡ് ടൊമാറ്റോ സോസാണ്. അതിലങ്ങ് മുക്കിയിട്ട് ഈ മഴയത്ത് നല്ല മഴയെല്ലാം കണ്ട് ചൂട് ചായയോടൊപ്പം ചൂടുള്ള ഉള്ളിവട ടൊമാറ്റോ സോസിൽ മുക്കി അങ്ങോട്ട് കഴിക്കുകയാണെങ്കിൽ എന്താ അതിൻ്റെ ഒരു ഫീലിംഗ് അല്ലേ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു.